ക്രിക്കറ്റ് ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്നു കാണുന്ന ഒരു മത്സരമാണ് ഇന്ത്യ പാക് പോരാട്ടം. കളിക്കളത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ് ഏറ്റുമുട്ടുന്നതെങ്കിൽ കാണികളുടെ കണക്ക് എണ്ണാവുന്നതിനും അപ്പുറമായിരിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ദേശീയപരമായ പ്രശ്നങ്ങൾ കാരണം ഇരു ടീമുകളെയും ഒന്നിച്ചു കാണുകയെന്നത് വളരെ വിരളമായ ഒരു കാഴ്ചയാണ്. ആരാധകർക്ക് ഇരുവരുടെയും ഏറ്റുമുട്ടൽ ആസ്വദിക്കണമെങ്കിൽ വേൾഡ് കപ്പോ അല്ലെങ്കിൽ ഏഷ്യ കപ്പോ പോലെയുള്ള ടൂർണമെന്റ് വരെ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ആരാധകർ ഏറെ കാത്തിരുന്ന ആ ചിരവൈരികളുടെ പോരാട്ടം അരങ്ങേറിയത് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ വെച്ചാണ്. കളിയിൽ ബൌളിംഗിലും ബാറ്റിംഗിലും മികവ് കാട്ടിയ ടീം ഇന്ത്യ പാകിസ്ഥാനെ 7 വിക്കറ്റിന് തകർത്തു. പാകിസ്ഥാന് കളിയുടെ ഒരു മേഖലയിലും ഇന്ത്യക്കുമേൽ ആധിപത്യം നേടാനായില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഇന്ത്യ വിടുന്നതിനു മുൻപായി ഒരു കളിയിലെങ്കിലും ഇന്ത്യയെ മുട്ടുകുത്തിക്കണമെന്ന ചിന്തയിലാണ് പാകിസ്ഥാൻ. അതേസമയം ഇന്ത്യൻ ആരാധകരും ഇരുവരും നേർക്കുനേരെ വരുന്നതിനായി കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ ഇരുവരും തമ്മിൽ ഇനി ഏറ്റുമുട്ടണമെങ്കിൽ അത് സെമി ഫൈനലിലോ അല്ലെങ്കിൽ ഫൈനലിലോ മാത്രമേ സാധിക്കൂ. സെമിയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ആദ്യ റൌണ്ടിൽ ഇനിയുള്ള മത്സരങ്ങൾ വിജയിച്ച് ഇരു ടീമുകൾക്കും അവരുടെ നെറ്റ് റൺറേറ്റ് ഉയർത്തേണ്ടതായിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ വേൾഡ് കപ്പിൽ ഇനിയൊരു മത്സരത്തിന് സാധ്യത എങ്ങനെയാണെന്ന് നോക്കാം. ഇന്ത്യക്കും പാകിസ്ഥാനും ഇനി ടൂർണമെന്റിൽ 6 മത്സരങ്ങൾ വീതം ബാക്കിയുണ്ട്. ഈ മത്സരങ്ങളുടെ ഫലമനുസരിച്ചായിരിക്കും ഇന്ത്യ പാക് പോരാട്ടം നടക്കുമോ ഇല്ലയോ എന്നറിയുക. നവംബർ 15 നടക്കാൻ പോകുന്ന ആദ്യ സെമിയിൽ പോയിന്റ് പട്ടികയിൽ 1-ാം സ്ഥാനത്തുള്ള ടീമും 4-ാം സ്ഥാനത്ത് വരുന്ന ടീമുമാണ് ഏറ്റുമുട്ടുക. അതിനാൽ ഇന്ത്യ പോയിന്റ് പട്ടികയിൽ 1-ാമതും പാകിസ്ഥാൻ 4-ാമതും എത്തുകയാണെങ്കിൽ ആദ്യ സെമിയിൽ വീണ്ടും ഒരു ഇന്ത്യ പാക് പോരാട്ടം കാണാനാകും. അല്ലെങ്കിൽ പോയിന്റ് പട്ടികയിൽ ഇന്ത്യ 2-ാമതും പാകിസ്ഥാൻ 3-ാമതും എത്തുകയാണെങ്കിൽ കൊൽക്കത്തയിൽ വെച്ച് നടക്കാൻ പോകുന്ന 2-ാം സെമിയിലായിരിക്കും ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടുക. ഇത് രണ്ടുമല്ലെങ്കിൽ ഇനിയുള്ള ഏക സാധ്യത ഫൈനലാണ്. ഇരുവരും സെമിയിലേക്കും അവിടെ നിന്ന് ഫൈനലിലേക്കും എത്തിയാൽ അഹമ്മദാബാദിൽ വെച്ച് തന്നെ ഫൈനലിൽ ഇരുവർക്കും ഏറ്റുമുട്ടാം. ഒരുപാട് ആരാധകർ ഇന്ത്യ പാക് ഫൈനലിനായി കാത്തിരിക്കുന്നുണ്ട്. ഈ സ്വപ്നം നടക്കുമോ എന്ന് കാത്തിരുന്നു തന്നെ കാണാം.